स्वयं रूपकदा मह्यं ददाति सुखदाति वन्देऽहं श्रीयुतापदकमलं गुरु वैष्णवांश श्रीरूपं सग्रजातं सगणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादां सगणललितां श्रीविशाखान्वितां च हे कृष्ण करुणा सिंधु दीनबंधु जगत्पदे गोपीश गोपिका कांता राधा कांता नमस्तु तप्तकांचन गौरांगी श्रीराधे वृंदावनेश्वरी ऋषभानुसुती देवी प्रणमामि हरिप्रिय वाञ्छाकल्पतरूपश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः पञ्चतत्त्वात्मकं कृष्णं भक्तरूपासुरूपकं भक्तावतारं भक्ताख्यां नमामि भक्तशक्तिकम् नित्यानन्दमहनौमि सर्वानन्दकरं परं हरिनामप्रतं देवम् अवधूत शिरोमणि नमो महावदन्याय कृष्णप्रेमप्रदायते कृष्णाय कृष्णचैतन्यानाम्ने गौरतिषे नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्तस्वामिन्निधनामन् नमस्ते सारस्वते देवे गौरवाणि प्रचारिणे निर्विशेषशून्यवादी पाश्चात्यदेशधारिणे जय श्रीकृष्णा चैतन्या प्रभु नित्यानंदा श्री अद्वैत गदाधरा श्रीवासादि गौरभक्तवृंद हरे कृष्णा कृष्ण कृष्णा हरे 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 राम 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 हरे हरे गुरुवे गौरचंद्राय राधिकाय ततारे कृष्णाय कृष्ण भक्ताय भक्ताय प्रभुपाद की जय गुरुराज की जय बताए गौर ब्रह्मांडे हरे हरे कृष्ण मदेक बंधु मत्संगिन मद्गुरु मन्महादना निष्ठारगमद्भाग्या मदानंदा नमोस्तुते ग्रंथराज श्रीमद्भागवतम की जय श्रीमद्भागवतम पंचम स्कंदम 10 अध्याയം ശ്ലോകം 4 हरे कृष्ण कृष्ण हरे कृष्ण हरे हरे മാതാജി സ്ക്രീൻ കാണാലോ അല്ലേ ഹരേ കൃഷ്ണ കാണാം പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഓം നമോ ഭഗവതി വാസുദേവായ न वयं नरदेव प्रमत्ता भवन्नियमानुपता सुदेव वहामा अयमधुनैव नियुक्तोऽपि न धृतं प्रजदिनानेन सह मूढमूढा वयं पारयाम इति न वयं नरदेव प्रमत्ता भवन्नियमानुपता स्वात्येव वहामः अयमधुनैव नियुक्तोऽपि न धृतं व्रजति ज्ञानेन सह ऊढुमूढवयं परयामः हरे कृष्ण ओम नमो भगवते वासुदेवाय ओम नमो भगवते वासुदेवाय न वयं नरदेव प्रमत्ता भवन्नियमानुपदा स्वदेव महामहा
അയമധുനൈവ നിയുക്തോപി ന ധൃതം വ്രജതി നാനേന സഹ. ഓടുമോഹവയം പാരയാമ ഇതി. വയം പാരയാമ ഇതി. നവയം നരദേവ പ്രമത്ത ഭവന്യമാനുപദാ സാ ദേവ വഹാമഹ. അയമധുനൈവ നിയുക്തോപി ന ധൃതം വ്രജതി നാനേന സഹ. ഓടുമോഹവയം പാരയാമ ഇതി. പ്രഭുജി ഹരേ കൃഷ്ണ. ഒരാളായിട്ട് ചൊല്ലിക്കൊള്ളു. അംബിക കേശവിദേവദാസ് മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ന വയം നരദേവ പ്രമത്താ ഭവം നിയമാനുപഥാ സാധ്യേവ വഹാമഹ. അയമധുനൈവ നിയുക്തോപി ന ധൃതം വ്രജതി നാനേന സഹ. ഓഢമുഹ വയം പാരയാമ ഇതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മാലതി ശ്യാമദേവദാസ് മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ന വയം നരദേവ പ്രമത്ത ഭവാന്യമാനുപഥാ സാധേവ വഹാമഹ. അയമധുനൈവ നിയുക്തോപി ന ധൃതം വ്രജതി നാനേന സഹ. വോടുമു വയം പാരയാമ ഇതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സലശാജി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. ന വയം നരദേവ പ്രമത്താ ഭവന്യമാനുപദാ സാധ്വേവ വഹാമഹ. അയമധുനൈവ നിയുക്തോ അപി ന ധൃതം വ്രജതി നാനേന സഹ. ഓടുമോഹ വയം പാരയാമ ഇതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. ന വയം നരദേവ പ്രമത്ത ഭവിനിയമാനുപദാ സ്വാദേവ വഹാമഹ. അയമധുനൈവ നിയുക്തോ വയം പാരയാമ ഇതി. കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. വിജയനാട് മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം നമോ ഭഗവതേ വാസുദേവായ. ന വയം നരദേവ പ്രമത്ത ഭവന്യമാനുപദാ സ്വാദേവ വഹാമാം. അയമധുനൈവ നിയുക്തോ വിന ധൃതം വ്രജതി നാനേന സഹ. ഓടുമൂഹ വയം പാരയാമ ഇതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. പത്മകുമാരി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. പ്രഭുജി. ഓ നമോ ഭഗവതേ വാസുദേവായ. ന വയം നരദേവ പ്രമത്ത ഭവന്യമാനുപദാ സാധ്യേവ വഹാമഹ. അയമധുനൈവ നിയുക്തോപി ന ധൃതം വ്രജതി നാനേന സഹ. ഓടുമുഖ വയം പാരയാമ ഇതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വിരജ വിജയദേവദാസ് മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ന വയം നരദേവ പ്രമത്ത ഭവന്യമാനുപദ സാധേവ വഹാമഹ. അയം മധുനൈവ നിയുക്തോ വിന ധൃതം വ്രജതി ജ്ഞാനേന സഹ. വോടുമുഖ വയം പാരയാമ ഇതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. രാമേന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. ഓം നമോ ഭഗവതേ വാസുദേവായ. ന വയം നരദേവ പ്രമത്ത ഭവന്യമാനുപദാ സ്വാധേവ വഹാമഹ. അയമധുനൈവ നിയുക്തോ വിന ധൃതം വ്രജതി നാനേന സഹ. ബോധുമോഹ വയം പാരയാമ ഇതി.
हरे कृष्ण प्रभु जी। हरे कृष्ण प्रभु जी। സീതാരാമൻ ഉണ്ണി മാതാജി ചെടുക്കുന്നു. ഹരേ കൃഷ്ണ. മീറ്റ് ചെയ്തോളൂ. हरे कृष्ण प्रभु जी। हरे कृष्ण. ओम नमो भगवते वासुदेवाय। न वयं नरदेव प्रमत्था भवन्नियमनुपातः साधेवो वहम् अयमधुनैव नियुक्तोऽपि न द्रुतं व्रजदिनानेन सह वोढुमोह वयं परायम इति। हरे कृष्ण प्रभु जी। हरे कृष्ण. हरे हरे कृष्ण पंकज प्रभु जी। माताजी चൊല്ലിക്കൊള്ളൂ. हरे कृष्ण. प्रणाम प्रभु जी। प्रणाम. ओम नमो भगवते वासुदेवाय। न वयं नरदेव प्रवृत्ता भवन्नियमनुपताः स्वादेव वहामः अयमधुनैव नियुक्तो विना धृतं व्रजति नानेन सह वोढुमुखं वयं पारयाम इति। हरे कृष्ण प्रभु जी। हरे कृष्ण. തങ്കമണി മാതാജി ചൊല്ലിക്കൊള്ളൂ. हरे कृष्ण. हरे कृष्ण प्रभु जी। हरे कृष्ण. ओम नमो भगवते वासुदेवाय। न वयं नरदेव प्रमत्ता भवन्नियमानुपदा साधेव वहामः अयमधुनैव नियुक्तो अपि न द्रुतं व्रजदिनानेन सह ओडुमुख वयं पारयाम इति। हरे कृष्ण. हरे कृष्ण. सावित्री उपेश्वरी देवदास माताजी चൊല്ലിക്കൊള്ളൂ. हरे कृष्ण प्रभु जी। प्रणाम हरे प्रभु जी। कृष्ण. प्रणाम. ओम नमो भगवते वासुदेवाय। न वयं नरदेव प्रमत्ता भवन्नियम अनुपदा स्वाध्वेव वहाम अयमधुनैव नियुक्तोऽपि न द्रुतं व्रजदीनानेन सह वोढुमुख वयं वारयाम इति। हरे कृष्ण प्रभु जी। हरे कृष्ण. ഭാരതമ്മ മാതാജി ചൊല്ലിക്കൊള്ളൂ. हरे कृष्ण प्रभु जी। हरे ओम कृष्ण. नमो भगवते वासुदेवाय। न वयं नरदेव प्रमत्ता भवन्नियमानुपदा सदेव वहाम अयमधुनैव नियोक्तोऽपि न धृतं व्रजति नानेन सह वोढुमोह वयं परयाम इति। हरे कृष्ण. हरे कृष्ण. हरे कृष्ण. शारदाजी नंबूതിരി മാതാജി ചൊല്ലിക്കൊള്ളൂ. हरे कृष्ण. हरे कृष्ण प्रभु जी। ചൊല്ലിക്കൊള്ളൂ. हरे कृष्ण. ओम नमो भगवते वासुदेवाय। न वयं नरदेव प्रमत्ता भवन्नियमानुपदाः साधेव वहामः अयमधुनैव नियुक्तो अपि न द्रुतं व्रजदिनानेन सह ओडुमोह वयं वारयाम इति। हरे कृष्ण प्रभु जी। हरे कृष्ण. ശ്രീദേവിജി മാതാജി കുറച്ച് പേരെ അൺമ്യൂട്ട് ചെയ്യും പറ്റും. ഹരേ കൃഷ്ണ. ചെയ്യാം പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ രതിയാചാരി മാതാജി. ഹരേ കൃഷ്ണ. രദ്യാചാരി മാതാജി. ഹരേ കൃഷ്ണ. हरे कृष्ण प्रभु जी. हरे कृष्ण माता जी. हरे कृष्ण. न वयं नरदेव प्रमत्ता वयन्नियमानुपता स्वादेव वहाम अयमधुनैव नियुक्तोऽपि न द्रुतं व्रजति नानेव सह वोढुमुख वयं पारयाम इति। हरे कृष्ण माता जी. हरे कृष्ण. विजयश्री माताजी. हरे कृष्ण माताजी। प्रणाम हरे माताजी। कृष्ण. ओम नमो भगवते वासुदेवाय। न वयं नरदेव प्रमत्ता भवन्नियमानुपदा साध्वेव वहामः अयमधुनैव नियुक्तो अपि न द्रुतं व्रजति नानेन सह वोढुमुख वयं पारयाम इति। हरे कृष्ण. हरे कृष्ण. अनिता माताजी. अनिता माताजी. हरे हरे कृष्ण. कृष्ण प्रभु जी। हरे कृष्ण माताजी। हरे कृष्ण. नमो भगवते वासुदेवाय। न वयं नरदेव प्रमत्ता भवन्नियम अनुपदा सदैव वहामः अयमधुनैव नियुक्तोऽपि न धृतं व्रजदिनानेन सह वोढुमुख वयं पारयाम इति। हरे कृष्ण माताजी। हरे कृष्ण. शारदा शुभसना देवदास माताजी.
ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നവയം നരദേവ ബ്രഹ്മത്ത ഭവത്ന്യമാനവദഃ സ്വാദേവ വാമാഹ വഹാമഹ അയം അധുനൈവ നിയുക്തോ വിനദ്രുതം വ്രജതി നാനേന സഹ വോഢൂമു വയം ഭാരയാമ ഇതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വത്സല ഗോപാല മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ന വയം നരദേവ പ്രമത്ത ഭവന്യമാനുപദാ സാധേവ വഹാമ അയമധുനൈവ നിയുക്തോ വീന ദ്രുതം വ്രജതി നാനേന സഹ വോഢൂമുഹ വയം പാരയാമ ഇതി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മയതീത മംഗള ദേവിദാസി മാതാജി. हरे कृष्णा माता जी प्रणाम माता जी। हरे कृष्ण ഹരേ प्रभु കൃഷ്ണ. प्रणाम। हरे कृष्ण। ओम नमो भगवते वासुदेवाय। न वयं नरदेव प्रमत्ता भवन्नियमानुपदास् साध्वेव वहामः अयमधुनैव नियुक्तो बिना द्रुतं व्रजति नानेन सह वोढुमो हावयं भारयाम इति. हरे कृष्ण माता जी प्रणाम। ഹരേ കൃഷ്ണ. ശ്രീതുസിക്ക മാതാജി. हरे कृष्ण माताजी। ഹരേ ओम കൃഷ്ണ. नमो भगवते वासुदेवाय। न वयं नरदेव प्रमत्ता भवन्नियमानुपदा साधेव वहामः अयमधुनैव नियुक्तो बिना द्रुतं व्रजति नानसः मूढमुह वयं पारयाम इति. हरे कृष्ण जी। ഹരേ കൃഷ്ണ. വത്സലായ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഓം നമോ കൃഷ്ണ. ഭഗവതേ വാസുദേവായ. വയം നരദേവ പ്രമത്ത ഭവന്നിയമാനുപദാ സാധ്വഭാവകാമാം അയമധുനൈവ നിയുക്തോ വീനാദ്രതം പ്രജതി ജ്ഞാനേന സഹ വോഢുമു വയം പാരയാമ ഓ ഇതി. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. ഗീതാസി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ. മാതാ. ഓം നമോ ഭഗവതേ വാസുദേവായ. ന വയം നരദേവ പ്രമത്ത ഭവന്യമാനുപഥ സാധ്വേവ വഹാമഹ അയമധുനൈവ നിയുക്തോപി ന ദ്രുതം പ്രജതി നാനേന സഹ വോഢുമു ഹവയം പാരയാമ ഇതി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഗീതട്ടി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ന വയം നരദേവ പ്രമത്ത ഭവന്നിയമാനുപഥ സാധ്വൈവ വഹാമഹ അയമധുനൈവ നിയുക്തോ ബിന ദ്രുതം വ്രജതി നാനേന ഓടുമു ഹവയം പാരയാമ ഇതി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ശോഭ പ്രദേ മാതാജി. हरे कृष्ण माता जी। ഹരേ കൃഷ്ണ. ओम नमो भगवते वासुदेवाय। न वयं नरदेव प्रमत्ता भवन्नियमानुपद सादेव वहामः अयमधुनैव नियुक्तोऽपि न द्रुतं व्रजति नानेन सह वोढूमुह वयं पारयाम इति. हरे कृष्ण। ഹരേ കൃഷ്ണ. ചിത്രജി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ന വയം നരദേവ പ്രമത്ത ഭവത്നിയമ അനുപത സ്വാദേവ വഹാമഹ അയമധുനൈവ നിയുക്തോപി ന ദ്രുതം പ്രജതി നാനേന സഹ വ്യോഢുമു ഹവയം പാരയാമ ഇതി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ന വയം നരദേവ പ്രമത്ത ഭവന്നിയമാനുപഥാഃ സാധ്വേവ വഹാമഹ അയമധൂനൈവ നിയുക്തോ ബിന ദ്രുതം വ്രജതി നാനേന സഹ വോഢുമൂഢ വയം പാരയാമ ഇതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ, നമുക്ക് ഇതിന്റെ വിവർത്തനമാകാം.
അല്ലയോ പ്രഭു, ഞങ്ങൾ ഞങ്ങളുടെ കൃത്യനിർവഹണത്തിൽ അവഗണന കാട്ടുന്നത് ദയവായി ശ്രദ്ധിച്ചാലും ഞങ്ങൾ അങ്ങയുടെ ഇച്ഛയ്ക്കനുസരിച്ച് വിശ്വസ്തയോടെ ഈ പല്ലക്ക് വഹിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഞങ്ങളുടെ കൂടെ ജോലിക്ക് ചേർന്നിട്ടുള്ള ഈ മനുഷ്യനെ ഞങ്ങൾക്കൊപ്പം വേഗം നടക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ഇവന്റെ കൂടെ ആ പല്ലക്ക് വഹിക്കുവാൻ ഞങ്ങൾക്കാവില്ല. ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സ്വാമി ശ്രീയുടെ പ്രഭുപാദ്. പല്ലക്ക് വഹിക്കുന്ന മറ്റുള്ളവർ ശൂദ്രരും അതേസമയം ജഡഭരതൻ ഒന്നാം തരം ബ്രാഹ്മണനും എന്ന് മാത്രമല്ല മഹാഭക്തനുമായിരുന്നു. ശൂദ്രന്മാർ മറ്റു ജീവികളോട് സഹതാപമുള്ളവരല്ല. പക്ഷെ ഒരു വൈഷ്ണവിന് ശൂദ്രനെ പോലെ പ്രവർത്തിക്കാനാവില്ല. ഒരു ശൂദ്രനും വൈഷ്ണവിനും എന്തു കാര്യത്തിന് ഒന്നിച്ചു ചേർന്നാലും കൃത്യനിർവഹണത്തിൽ അസന്തുലിതത്വം ഉണ്ടാകും. പല്ലക്ക് ചുമക്കുന്ന ശൂദ്രർ നിലത്തെ ഉറുമ്പുകളെ ശ്രദ്ധിക്കുകയെ ചെയ്യാതെയാണ് നടത്തുന്നത്. പക്ഷെ ജഡഭരതന് ശൂദ്രനെ പോലെ പ്രവർത്തിക്കുവാൻ കഴിയില്ല. അതിനാൽ പ്രയാസമുണ്ടായി. പ്രഭുപാദ് കീ ജയ. നാരായണൻ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ചേമുദ്രേ നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകി ഭക്തിർഭവതി നഷ്ടികി മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യ ഈശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീപദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദാലയേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ. പ്രഭുപാദ് की जय, गुरु महाराज की जय, निताय गुरु प्रेमानंदे हरे कृष्ण. ഇവിടെ എന്താ പറയുന്നത്? ജഡഭരതൻ ബ്രാഹ്മണനാണ് അല്ലെ, എന്നാൽ മറ്റുള്ളവര് ശൂദ്രരാണ്. ഒരിക്കലും ഒരുമിച്ച് ചേരില്ല എന്ന് പറയുന്നു. ഒരു ബ്രാഹ്മണനാണ്, അതുപോലെ തന്നെ ഭഗവാന്റെ ശുദ്ധ ഭക്തനാണ്, വൈഷ്ണവനാണ് അല്ലെ. അതുകൊണ്ട് തന്നെ എല്ലാ ജീവികളിലും പരമാത്മാവായിരിക്കുന്ന ഭഗവാനെ കാണുന്നു. എല്ലാവരും ഭഗവാന്റെ ശാശ്വതമായിട്ടുള്ള അംശമാണെന്ന് മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരു ജീവിയെയും അറിഞ്ഞുകൊണ്ട് ദ്രോഹിക്കുവാനായിട്ട് ജഡഭരതൻ തയ്യാറായിരുന്നില്ല അല്ലെ. അതുകൊണ്ടാണ് ഉറുമ്പുകളെ കാണുമ്പോൾ അവിടെ നിൽക്കുകയും അല്ലെ, ഉറുമ്പുകള് ചവിട്ടാതെ നടക്കുകയൊക്കെ ചെയ്തത്. അപ്പോ ശൂദ്രന്മാരെന്താ പറയുന്നത്? ഞങ്ങളല്ല തെറ്റുകാര്, ഞങ്ങളുടെ കൂടെ ഇപ്പം പല്ലക്ക് ചുമക്കാൻ ചേർന്നിട്ടുള്ള ഇവനാണ് അങ്ങേക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് എന്ന് രാജാവിനോട് പറയുന്നു അല്ലെ. പ്രഭുപാദരുടെ പറയുന്നു, ജഡഭരതൻ ഒന്നാം തരം ബ്രാഹ്മണൻ എന്ന് മാത്രമല്ല മഹാഭക്തനുമായിരുന്നു എന്ന്. ശൂദ്രന്മാർ മറ്റു ജീവികളോട് സഹതാപമുള്ളവരല്ല. ഒരു ബ്രാഹ്മണൻ പാപങ്ങൾ ചെയ്യുമ്പോൾ അതിന്റെ ശിക്ഷ വളരെ കൂടുതലാണ്. എന്നാൽ ശൂദ്രന്റെ നിലവാരത്തിലുള്ളവൻ അജ്ഞതയിലാണ് എപ്പോഴും. അതുകൊണ്ട് അവനും ശിക്ഷ കിട്ടും. എന്നാൽ അത് എന്താ പറയാ, ബ്രാഹ്മണൻ ഒരു അറിഞ്ഞുകൊണ്ട് തെറ്റ് ചെയ്യുന്നതിനെ പോലെയല്ല അത്. ശൂദ്രനെ പൊതുവെ ശൂദ്രൻ അജ്ഞരാണ്, അവർക്ക് കാര്യങ്ങളെ കുറിച്ച് അറിയില്ല. എന്താ പറയാ, എല്ലാവരും ഭഗവാന്റെ അംശമാണ്, ആത്മാവാണ്, ഇതിനെക്കുറിച്ചൊന്നും ബോധമില്ല. അതുകൊണ്ട് തന്നെ എല്ലാ ജീവികളെയും കൊല്ലുകയും എല്ലാറ്റിനെയും പാപം ചെയ്യുകയും ഇതൊക്കെ ചെയ്തു. അവർ അജ്ഞതയിലാണ്. എന്നാല് അറിവുള്ള ഒരു ബ്രാഹ്മണനോ അല്ല അറിവുള്ള ഒരാള് വൈഷ്ണവനോ തെറ്റ് ചെയ്യുകയാണെങ്കിൽ അത് ശിക്ഷ കൂടുതലായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ ജഡഭരതൻ
യാതൊരു ജീവികളെയും ദ്രോഹിക്കില്ല എന്ന് ഉറപ്പിച്ചത് കൊണ്ട് തന്നെ ആ ഉറുമ്പുകളെയൊക്കെ കാണുമ്പോൾ എന്താണ് ശ്രദ്ധിച്ചുകൊണ്ട് മാത്രമേ നടന്നുള്ളൂ, അതിനൊന്നും ചവിട്ടിപ്പോവാതെ. പ്രവാചകൻ പറയുന്നു, ശൂദ്രന്മാർ മറ്റു ജീവികളോട് സഹതാമുള്ളവർ, പക്ഷേ ഒരു വൈഷ്ണവന് ശൂദ്രനെ പോലെ പ്രവർത്തിക്കാനാവില്ല. ഒരു ശൂദ്രനും വൈഷ്ണവനും എന്തു കാര്യത്തിന് ഒന്നിച്ചു ചേർന്നാലും കൃത്യനിർവഹണത്തിൽ അസന്തുലിതം ഉണ്ടാകും. വൈഷ്ണവരല്ലേ ബ്രാഹ്മണർ എന്താണ്, അവർക്ക് എല്ലാറ്റിനെ കുറിച്ചും അറിവുള്ളത് കൊണ്ട് തന്നെ അവർ വളരെ ശ്രദ്ധയോടുകൂടി മാത്രമേ എല്ലാ കാര്യങ്ങളും നിർവഹിക്കൂ. എന്നാൽ ഒരു ശൂദ്രനെ സംബന്ധിച്ചോളം എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ മുന്നും പിന്നൊന്നും നോക്കാതെ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും, അല്ലെ? അപ്പോ അതുകൊണ്ട് ഒരിക്കലും അതൊരു സമത്വത്തിലെത്തൂല, അസന്തുലിതം ഉണ്ടാകുമെന്ന്. പല്ലക്ക് ചുമക്കുന്ന ശൂദ്രൻ നിലത്തെ ഉറുമ്പുകളെ ശ്രദ്ധിക്കുകയെ ചെയ്യാതെയാണ് നടന്നത്. പക്ഷെ ജഡഭരതന് ശൂദ്രനെ പോലെ പ്രവർത്തിക്കാൻ കഴിയില്ല, അതിനാൽ പ്രയാസമുണ്ടായി. മറ്റുള്ളവർ ഉറുമ്പുണ്ടോ മറ്റു ജീവികളുണ്ടോ ഇതൊന്നും നോക്കാതെയാണ്, രാജാവിൽ മാത്രമാണ് അവരുടെ ശ്രദ്ധ, അല്ലെ? രാജാവ് നല്ല സുഖമായിരിക്കണം. എന്നാൽ ഇവിടെ ജഡഭരതൻ എന്താണ്, മറ്റുള്ള ജീവികളെയൊക്കെ ശ്രദ്ധിക്കുന്നത്. അതുകൊണ്ട് എന്താണ്, പല്ലൊക്കെ ഒരു സൈഡ് ചെരിഞ്ഞിട്ടും അല്ലെ കുലുങ്ങിക്കൊണ്ടൊക്കെ ആയിരിക്കും ഉണ്ടാവുക. ജഡഭരതന് ഉറുമ്പിനെ കാണുമ്പോൾ തുള്ളുമ്പോൾ എന്താണ് പല്ലക്കും കുലുങ്ങും, അല്ലെ? അപ്പൊ അത് രാജാവിന് അസ്വസ്ഥത ഉണ്ടാവും, മറ്റു ഭടന്മാർക്കും അത് സഹിക്കുവാൻ കഴിഞ്ഞില്ല. അവര് രാജാവിനോട് പരാതി പറയുകയുണ്ടായി, ഞങ്ങളെല്ലാം ഇവനാണ്, ജഡഭരതനാണ് അങ്ങേക്ക് പ്രയാസം ഉണ്ടാക്കുന്നത്. അടുത്ത ശ്ലോകം കൂടി നോക്കാം, 5-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. സാംസർഗികോ ദോഷയേവ നൂനമേഘസ്യാപി സർവേഷാം സാംസർഗികാണാം ഭവിതുമർഹതീതി നിശിത്യ നിശമ്യ കൃപണവചോ രഘുഗണ ഉപാസിത വൃദ്ധോ വിനിസർഗേണ ബലാത്കൃതൈഷദുദ്ധിത മനുരുവിസ്പഷ്ട ബ്രഹ്മതേജസാം ജാതവേദസമിവ രജസാ ആവൃതമതിരാഹ സാംസർഗികോ ദോഷയേവ നൂനമേഘസ്യാപി സർവേഷാം സാംസർഗികാണാം ഭവിതുമർഹതീതി നിശിത്യ നിശമ്യ കൃപണവചോ രാജാരഘുഗണ ഉപാസിത വൃദ്ധോ വിനിസർഗേണ ബലാത്കൃത ഈഷദുദ്ധിത മനുരവിസ്പഷ്ട ബ്രഹ്മതേജസാം ജാതവേദസമിവ രജസാ ആവൃതമതിരാഹ. അതിന്റെ വിവർത്തന ഭാഗത്ത് വായിക്കാം. അതാണ് ഫോണിന്റെ നെറ്റ്വർക്ക് വിവർത്തനം ഭാവാർത്ഥ ഭക്തിവേദാന്ത സ്വാമി ശ്രീ പല്ലക്ക് വഹിക്കുന്നവർ ശിക്ഷിക്കപ്പെടുമെന്ന ഭയത്തോടെ നൽകിയ വിവരങ്ങൾ രഘുഗുണ രാജാവിനെ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഒരാളുടെ തെറ്റുകൊണ്ട് മാത്രമാണ് പല്ലക്ക് ശരിയായി വഹിക്കാൻ കഴിയാത്തതെന്നും അദ്ദേഹത്തിന് ഗ്രഹിക്കാൻ കഴിഞ്ഞത്. ഉന്നതനായ രാഷ്ട്രതന്ത്രത്തിനും വളരെ അനുഭവസമ്പന്നനായിരുന്നിട്ടും പല്ലക്ക് ചുമക്കുന്നവർ അറിയിച്ചതും അവരുടെ അഭ്യർത്ഥനയും ശ്രവിച്ച രഘുഗണ രാജാവ് ചെറുതായി കോപമുണ്ടായി. ഒരു രാജാവ് എന്ന നിലയിലുള്ള ജന്മസിദ്ധമായ സ്വഭാവത്താലാണ് അവൻ അങ്ങനെ രോഷമുണ്ടായത്. വാസ്തവത്തിൽ രഘുഗുണന്റെ മനസ്സ്
രജോ ഗുണത്താൽ മറയ്ക്കപ്പെട്ടിരുന്നു. ആയതിനാൽ സ്വന്തം ബ്രഹ്മ തേജസ് ചാരം മൂടിയ കനൽ കണക്ക് അവ്യക്തമായിരുന്ന ജഡഭരതനോട് അദ്ദേഹം താഴെ പറയും പോലെ സംസാരിച്ചു. രജോ ഗുണവും സത്വഗുണവും തമ്മിലുള്ള വ്യത്യാസം ഈ ശ്ലോകത്തിൽ വിവരിച്ചിരിക്കുന്നു. രാജാവ് വളരെ ധർമ്മിഷ്ഠനും രാഷ്ട്രതന്ത്രജ്ഞതയിലും ഭരണനിർവഹണത്തിലും വളരെ ഔന്നത്യമുള്ളവനുമായിരുന്നെങ്കിലും രജോ ഗുണയായിരുന്നതിനാൽ ചെറിയൊരു വിക്ഷോഭം അവനെ ക്രോധത്തിലാക്കി. ജഡഭരതനാകട്ടെ തന്റെ ബധിരമൂക അഭിനയ നിമിത്തം അനവധി അനീതികൾ നേരിടേണ്ടി വന്നെങ്കിലും അവന്റെ ആധ്യാത്മിക പുരോഗതിയുടെ ശക്തിയാൽ മൗനിയായി തുടർന്നു. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ ബ്രഹ്മ തേജസ് അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തിൽ അവ്യക്തമായി ദൃശ്യമായിരുന്നു. രാജാവിന് കോപം ഉണ്ടായി എന്ന് പറയും. രാജാവ് വിചാരിക്കുന്നു ഏതൊരു അജ്ഞാതനായിട്ടുള്ള വ്യക്തി, അല്ലെ, അലഞ്ഞു തിരിയുന്ന ഏതൊരു വ്യക്തിയാണ് ഈ ഭടന്മാര് പിടിച്ചു കൊണ്ടുവന്ന് പല്ലക്ക് ചുമക്കായെന്ന്. അതൊരു ഭഗവാന്റെ ശുദ്ധ ഭക്തനാണ്, മഹാത്മാവ് എന്നുള്ള കാര്യം രാജാവിന് അറിയില്ല. രാജാവ് എന്താണ്? രജോ ഗുണത്താൽ ബാധിക്കപ്പെട്ടിരുന്നതാണ്, അല്ലെ, അധികാരവും ഐശ്വര്യവും ഒക്കെ കൊണ്ട് അഹങ്കാരത്താൽ രജോ ഗുണത്തിലാണുള്ളത്, അല്ലെ. അതുകൊണ്ട് അദ്ദേഹത്തിനോട് കോപം ഉണ്ടായി എന്ന് പറയും. ഒരു പരിഹസിച്ചുകൊണ്ട് ജഡഭരതനോട് സംസാരിക്കുകയാണ് രാജാവ്. ജഡഭരതനോട് പറയുന്നു, എന്റെ പ്രിയപ്പെട്ട സഹോദര, എന്ത് കഷ്ടമാണിത്. വളരെ നേരമായി വളരെ ദൂരം ആരുടെയും സഹായമില്ലാതെ തനിയെ ഈ പല്ലക്ക് ചുമന്നതിനാൽ അങ്ങ് ക്ഷീണിച്ച് തളർന്നെന്ന് തോന്നുന്നുവെന്ന് മാത്രമല്ല, അവിടുന്ന് ശരീരപുഷ്ടിയും ആരോഗ്യമില്ലാത്തവനും വാർദ്ധക്യം ബാധിച്ചവനുമാകിയാൽ കൂടുതൽ ക്ലേശിക്കും. കൂടെയുള്ള ചുമട്ടുകാർ അങ്ങയോട് സഹകരിക്കുന്നില്ലേ? ഒരു പരിഹസിച്ചുകൊണ്ട് പറയുന്നില്ലേ, നിങ്ങൾ ഒറ്റയ്ക്കാണ് ഇത്രയും നേരം ചുമന്നത്, നിങ്ങളുടെ കൂടെയുള്ള മറ്റുള്ള 3 പേരും നിങ്ങളെ സഹായിക്കുന്നില്ലേ എന്നൊക്കെ ചോദിച്ച്, നിങ്ങൾക്ക് വാർദ്ധക്യമല്ല, ജഡഭരതന്റെ ശരീരം നല്ല പുഷ്ടിയുള്ളതാണ്, അതുകൊണ്ടാണ് നേരത്തെ കാളിക്ക് ബലി അർപ്പിക്കുവാൻ പിടിച്ചു കൊണ്ടുപോയിട്ടുള്ളത്. അതുപോലെ തന്നെ ഭടന്മാര് പരതി നടക്കുന്ന സമയത്ത് ആരെങ്കിലും പരതി നടക്കുന്ന നല്ല ആരോഗ്യവാനായത് കൊണ്ടാണ് പിടിച്ചുകൊണ്ടത്, അല്ലെ. എന്നാൽ രാജാവിയുടെ അഹങ്കാരത്തോടെ പരിഹസിച്ചുകൊണ്ട് സംസാരിക്കുകയാണ്. ഈ രീതിയിൽ പരിഹാസം നിറഞ്ഞ വാക്കുകളാൽ രാജാവ് ജഡഭരതനെ വിമർശിച്ചു. ജഡഭരതന് പക്ഷേ ആ സാഹചര്യത്തിലും ശരീര സങ്കല്പം ഉണ്ടായിരുന്നില്ല. ആത്മീയ സാക്ഷാത്കാരം നേടിക്കഴിഞ്ഞിരുന്ന അദ്ദേഹത്തിന് താൻ ശരീരമല്ലെന്ന നിശ്ചയമുണ്ടായിരുന്ന അദ്ദേഹം കൊഴുത്തതോ നേർത്തതോ കുറെ പദാർത്ഥങ്ങളുടെ കൂമ്പാരമോ 5 സ്ഥൂല ഘടകങ്ങളുടെയും 3 സൂക്ഷ്മ ഘടകങ്ങളുടെയും സമന്വയമോ ഒന്നുമായിരുന്നില്ല. ഭൗതിക ശരീരവും അതിന്റെ കൈകാലുകളും ഉപയോഗിച്ച് അദ്ദേഹത്തിന് ഒന്നും ചെയ്യേണ്ടിയിരുന്നില്ല. മറ്റു വാക്കുകളിൽ പറഞ്ഞാൽ അദ്ദേഹം സമ്പൂർണമായും അവന്റെ ആധ്യാത്മിക വ്യക്തിത്വം അഹം ബ്രഹ്മാസ്മി സാക്ഷാത്കരിച്ചിരുന്നു. അതിനാൽ രാജാവിന്റെ പരിഹാസപൂർണമായ വിമർശനം അദ്ദേഹത്തിനെ ബാധിച്ചില്ല. അദ്ദേഹം ഒന്നും ഉരിയാടാതെ പല്ലക്ക് ചുമന്നു തുടർന്നു. രാജാവ് ഇത്രയും പരിഹസിച്ചിട്ടും അദ്ദേഹം ഒന്നും മിണ്ടിയില്ല എന്ന് പറഞ്ഞു. അതാണ് അദ്ദേഹത്തിന് അറിയാം അദ്ദേഹം ഈ ശരീരമല്ല എന്ന്. രാജാവ് പറയുന്നത് ഈ ശരീരത്തിനെയാണ്. ആരോഗ്യമില്ലേ, പ്രായമായോ എന്നൊക്കെ പറഞ്ഞിട്ട് അപഹസിക്കുന്നത് ഈ ശരീരത്തിനെയാണ്. എന്നാൽ ജഡഭരതനറിയാം താൻ ഈ ശരീരമല്ല, താൻ ആത്മാവാണ്, ഭഗവാന്റെ ശാശ്വതമായിട്ടുള്ള അംശമാണ്. ആ ആത്മാവിനെ അപമാനിക്കുവാനോ അതിനെ ഉപദ്രവിക്കുവാനോ ഒന്നും തന്നെ സാധിക്കില്ല. അതുകൊണ്ട് ഇതൊന്നും എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല എന്ന് കരുതി രാജാവ് പറഞ്ഞതിനൊന്നും തന്നെ മറുപടി പറയാതെ വീണ്ടും പല്ലക്ക് ചുമക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതിലെ ഉറുമ്പിനെ ചവിട്ടുന്നതിനെ കുറിച്ച് നമ്മൾ ഇന്നലെ പറഞ്ഞു, അല്ലെ. ശ്രീമദ് ഭാഗവതത്തിൽ തന്നെ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അത് നമുക്ക് നോക്കിയിട്ട് ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ നോക്കാം. ചെറിയ ഫോണ് ഇതാണ്, അത് സ്ലൈഡ് അതിൽ വരുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോ നരകീയ ഗ്രഹങ്ങളുടെ വർണ്ണന എന്ന് പറഞ്ഞിട്ട് ഈ പഞ്ചമസ്കന്ധത്തിന്റെ 26ാമത്തെ അധ്യായം വരുന്നുണ്ട്. അവസാനത്തെ അധ്യായം. അതിൽ ഓരോരോ നരകങ്ങളെ കുറിച്ചിട്ടും പറയുന്നുണ്ട്.
അതില് 17-ാമത്തെ ശ്ലോകത്തില് പറയുന്നുണ്ട്, ഉറുമ്പുകളെയും മറ്റേ ഇങ്ങനെയുള്ള കൊതുകളെയും മൂട്ടകളെയും ഇവരെയൊക്കെ കൊന്നു കഴിഞ്ഞാലുള്ള പാപത്തെ കുറിച്ച് പറയും. ആ ശ്ലോകം നമുക്ക് നോക്കാം, എന്നിട്ട് അതിന്റെ വിവർത്തനം. ഓം നമോ ഭഗവതേ വാസുദേവായ യസ്തിഹ വൈ ഭൂതാനാമീശ്വരോ കൽപ്പിത വൃത്തിനാമ വിവിക്ത പരവ്യതാനാം സ്വയം പുരുഷോപകൽപ്പിത വൃത്തിവിർ വിവിക്ത പരവ്യോത ഹൃദാമാചരതി സ പരത്രാന്തകൂപേ തദഭിദ്രോഹേണ നിപതതി തത്ര ഹാസോ തൈർജന്തുഭി പശുമൃഗ പക്ഷി സരസൃപൈർമശയുഗാമത്ഗുണം മഷികാദിഭിര്യേ കേചാപി ദൃഗ്ധാസ്തൈ സർവദോപി ദൃഹ്യമാണസ്തമസി വിഹത നിർവൃതിരലബ്ധാവസ്ഥാന പരിക്രാമതി യഥാ കുശരീരേ ജീവഃ. അതിൽ പറയുന്നത്, പരമോന്നതനായ ഭഗവാന്റെ ക്രമീകരണത്താൽ മൂട്ടകളെയും കൊതുകുകളെയും പോലുള്ള ആദമജീവികൾ മനുഷ്യരുടെയും മൃഗങ്ങളുടെയും രക്തം വലിച്ചു കുടിക്കും. അവയുടെ കടികൾ മനുഷ്യർക്ക് വേദന ഉണ്ടാക്കുന്നുണ്ടെന്ന് ആ നിസ്സാര ജീവികൾക്ക് അറിയുന്നില്ല. എന്തായാലും ഉത്തമരായ മനുഷ്യജീവികൾ, ബ്രാഹ്മണരും ക്ഷത്രിയരും വൈശ്യരും അവബോധം വികസിച്ചവരാകിയാൽ ഹിംസിക്കപ്പെടുന്നത് എത്രത്തോളം വേദനാകരമാണെന്ന് അവർക്കറിയാം. ഇവിടെ ശൂദ്രരെ പറഞ്ഞില്ല അല്ലെ? നേരത്തെ പറഞ്ഞു ശൂദ്രരാണ് രാജാവിന്റെ പല്ലക്ക് ചുമക്കുന്ന മറ്റുള്ളവർ അല്ലെ? ഇവിടെ പറയുന്നു, ബ്രാഹ്മണർക്കും ക്ഷത്രിയർക്കും വൈശ്യർക്കും അവരെ അവബോധം വികസിച്ചത് കൊണ്ട് തന്നെ അവർക്കറിയാം ഇത് പാപകരമാണ്, വേദനാജനകമാണ്. ജ്ഞാനത്താൽ അനുഗ്രഹിക്കപ്പെട്ട മനുഷ്യജീവി തിരിച്ചറിവില്ലാത്ത ക്ഷുദ്രജീവികളെ കൊല്ലുന്നത് തീർച്ചയായും പാപമാണ്. അത്തരം ഒരുവനെ പരമോന്നതനായ ഭഗവാൻ അന്ധകൂപ നരകത്തിൽ എത്തിച്ച് ശിക്ഷിപ്പിക്കുന്നു. അവിടെ അവന്റെ ജീവിതകാലത്ത് ഉപദ്രവിച്ചിട്ടുള്ള എല്ലാതരം പക്ഷികളാലും മൃഗങ്ങളാലും ഉരകങ്ങളാലും കൊതുകുകളാലും മൂട്ടകളാലും വിരകളാലും ഈച്ചകളാലും ഇതര ജീവികളാലും ഉപദ്രവിക്കപ്പെടുന്നു. 4 വശത്തു നിന്നും അവനെ ആക്രമിക്കുന്ന അവന്റെ നിദ്രാസുഖം അപഹരിക്കുന്നു. അവൻ ഒരു നിമിഷം പോലും വിശ്രമിക്കാനാവാത്ത നിരന്തരം അന്ധകാരത്തിൽ ഉഴറി നടക്കുന്നു. അപ്രകാരം അന്ധകൂപത്തിലെ അവന്റെ ദുരിതങ്ങൾ അധമവർഗത്തിൽപ്പെട്ട ഒരു ജീവിയുടേതുപോലെ ആകുന്നു. എന്താ പറയുന്നത്? നമ്മൾ ഇവിടുന്ന് ആരെയൊക്കെ ദ്രോഹിച്ചിട്ടുണ്ടോ അവരൊക്കെ അവിടെ നരകത്തിൽ വന്നിട്ട് 4 ഭാഗത്തു നിന്നും നമ്മളെ ആക്രമിക്കുന്ന പറയുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് ഇവിടെ പറയുന്നത്, ഈ ചെറിയ ജീവികൾക്ക് അറിഞ്ഞുകൂടാ നമ്മൾ മനുഷ്യരെ കടിക്കുമ്പോൾ മനുഷ്യർക്ക് വേദനിക്കും എന്നുള്ള കാര്യം. അവർക്ക് അത്രയും അവബോധമില്ല, മനുഷ്യരുടെ പോലുള്ള ബുദ്ധിയില്ല, അവബോധമില്ല. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് വേദനിക്കുന്നു എന്നുള്ള കാര്യം അവർക്കറിയില്ല. എന്നാൽ ബ്രാഹ്മണർക്കും ക്ഷത്രിയർക്കും വൈശ്യർക്കും അങ്ങനെയുള്ള മനുഷ്യർക്കൊക്കെ അറിയാം ഇവരും ഭഗവാന്റെ അംശമാണ് അല്ലെ, അതും ഒരു ജീവാത്മാവാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനെ കൊല്ലരുത്, അതിനെ ദ്രോഹിക്കരുത് എന്നുള്ള കാര്യം. അപ്പൊ ഇത് അറിഞ്ഞിട്ടും തെറ്റ് ചെയ്യുന്നത് വളരെ വേദനാജനകമായിട്ടുള്ള കാര്യമാണ്. ശൂദ്രനെ പോലെ അജ്ഞത കൊണ്ട് അറിവില്ലാതെ ചെയ്യുന്നു, അതിനും പാപമുണ്ട്. എന്നാൽ അത് ഒരു ബ്രാഹ്മണൻ അല്ലെങ്കിൽ ഒരു വൈഷ്ണവൻ ചെയ്യുന്നതോളം അത്രയും ക്രൂരതയല്ല. തെറ്റാണെന്ന് അറിഞ്ഞുകൊണ്ടും തെറ്റ് പ്രവർത്തിക്കുന്നത് വളരെ ക്രൂരമായിട്ടുള്ള ശിക്ഷകൾ. എന്നാൽ അജ്ഞത നിമിത്തം ചെയ്യുന്നത് അവർക്ക് ഇതിൽ ശൂദ്രരെ ഈ വിഭാഗത്തിൽ പെടുത്തിയിട്ടില്ല. എന്നാണ് പറയുന്നത്, ബ്രാഹ്മണരും ക്ഷത്രിയരും മനുഷ്യജീവികൾ, ഉത്തമരായ മനുഷ്യജീവികൾ, ബ്രാഹ്മണരും ക്ഷത്രിയരും വൈശ്യരും അവബോധം വികസിച്ചവയായാൽ ഹിംസിക്കപ്പെടുന്നത് എത്രത്തോളം വേദനാകരമാണെന്ന് അവർക്കറിയാം. ജ്ഞാനത്താൽ അനുഗ്രഹിക്കപ്പെട്ട മനുഷ്യജീവി തിരിച്ചറിവില്ലാത്ത ക്ഷുദ്രജീവികളെ കൊല്ലുന്നത് തീർച്ചയായും പാപമാണ്. അപ്പൊ അങ്ങനെയുള്ള അവർക്ക് ശിക്ഷ നൽകുന്നത് അന്ധകൂപ എന്ന് പറയുന്ന നരകത്തിലെത്തിച്ച് ശിക്ഷിക്കപ്പെടും. ധാരാളം 28 നരകങ്ങളുണ്ട്. 28 നരകങ്ങൾക്കും പ്രത്യേക തരത്തിലുള്ള പേരുകളുണ്ട്.
അപ്പോ അങ്ങനെയുള്ളവരെയൊക്കെ യമരാജൻ ശിക്ഷിക്കുന്നു. അപ്പൊ ഇവിടെ അതിന് മുന്നേയുള്ള ശ്ലോകത്തില് 16ാമത്തെ ശ്ലോകത്തില് വേറൊരു നരകത്തെ കുറിച്ച് പറയുന്നു. ഇപ്പോ നിരപരാധിയായിട്ടുള്ള ഒരു വ്യക്തിയെ അല്ലെ, ജഡഭരതനെ പിടിച്ചു കൊണ്ടുപോയിട്ട് രാജാവ് എന്താ പറയാ, അദ്ദേഹത്തിന്റെ പല്ലക്ക് ചുമക്കുന്നു, അല്ലെ, അദ്ദേഹത്തിനെ പരിഹസിക്കുകയൊക്കെ ചെയ്തു. അപ്പൊ ഇവിടെ പറയുന്നു 26ാമത്തെ അധ്യായത്തിൽ 16ാമത്തെ ശ്ലോകത്തിൽ, നിരപരാധിയായ ഒരു വ്യക്തിയെ ശിക്ഷിക്കുകയോ അല്ലെങ്കിൽ ഒരു ബ്രാഹ്മണന്റെ മേൽ ശാരീരിക ദണ്ഡനം അടിച്ചേൽപ്പിക്കുകയോ ചെയ്യുന്ന പാപിയായ രാജാവ് അഥവാ സർക്കാരിന്റെ പ്രതിനിധിയെ യമദൂതന്മാർ സുഗരമുഖം എന്ന നരകത്തിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ വെച്ച് യമരാജന്റെ അതിശക്തരായ കിങ്കരന്മാർ അവനെ നീരെടുക്കുവാൻ കരിമ്പ് പിഴിയും പോലെ ഞെക്കി പിഴിയുന്നു. പാപിയായ ജീവസത്ത് നിരപരാധിയായ ഒരു മനുഷ്യൻ ശിക്ഷിക്കപ്പെടുമ്പോൾ എന്നതുപോലെ ദയനീയമായി വിലപിക്കുകയും മൂർജിച്ചു വീഴുകയും ചെയ്യുന്നു. തെറ്റ് ചെയ്യാത്ത ഒരു വ്യക്തിയെ ശിക്ഷിക്കുന്നതിന്റെ അനന്തരഫലം ഇതാണ്. രാജാവായിക്കോട്ടെ, സർക്കാർ പ്രതിനിധികളായിക്കോട്ടെ, സർക്കാർ ഉദ്യോഗസ്ഥന്മാരായിക്കോട്ടെ, ഒരു വ്യക്തി തെറ്റ് ചെയ്യാതെ അദ്ദേഹത്തെ ശിക്ഷിക്കപ്പെടുകയാണെങ്കിൽ എന്താ പറയുന്നത്, സൂകരമുഖ എന്ന നരകത്തിൽ കൊണ്ടുപോയിട്ട് അവിടെ കരിമ്പ്, അല്ലെ, കരിമ്പ് ജ്യൂസ് ഉണ്ടാക്കാൻ കരിമ്പൊക്കെ മെഷീനിലിട്ടിട്ട് ചതച്ച് പിഴിയിലെ, അല്ലെ, അതുപോലെ ഞെക്കി പിഴിയും എന്നാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനെ ഓരോ നരകങ്ങളെ കുറിച്ചിട്ടും 26ാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്. എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോഴൊക്കെ അത് നമുക്ക് മറച്ചു നോക്കുന്നത് നല്ലതാണ്. ധാരാളം പാപകർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്, നമ്മൾ അറിഞ്ഞോ അറിയാതെയും എല്ലാം തന്നെ, അല്ലെ. ഓരോന്നിനും അതിന് പാപഫലങ്ങളുണ്ട്, അതിനൊക്കെ ഓരോരോ നരകങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയും. പിന്നീട് 11ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, ഈ ജീവിതത്തിൽ ദ്വേഷിയായ ഒരു വ്യക്തി മറ്റു ജീവസത്തകൾക്കെതിരെ അക്രമ പ്രവൃത്തികൾ ചെയ്യുന്നു. അതിനാൽ മരണാനന്തരം അവനെ യമരാജന്റെ കിങ്കരന്മാർ നരകത്തിലേക്ക് കൊണ്ടുചെല്ലുമ്പോൾ അവനാൽ ഉപദ്രവിക്കപ്പെട്ട ജീവസത്തകൾ രുരുക്കൾ എന്നു പേരുള്ള ഒരു തരം മൃഗങ്ങളായി അവിടെ വരികയും അവനെ അതികഠിനമായി ആക്രമിച്ച് വേദനിപ്പിക്കുകയും ചെയ്യുന്നു. പണ്ഡിതന്മാർ ഈ നരകത്തെ രൗരവം എന്ന് വിളിക്കുന്നു. ഈ ലോകത്തിൽ പൊതുവെ കാണപ്പെടാത്ത രുരുക്കൾ സർപ്പങ്ങളെക്കാൾ ശത്രുതയുള്ളവരാണ്. ഇങ്ങനെ ഓരോ കാര്യങ്ങൾക്കും എന്താ പറയാ, ഓരോ പാപങ്ങൾ ചെയ്യുന്നതിനും മൃഗങ്ങളെയൊക്കെ വധിക്കുന്നതിനും ആ മൃഗങ്ങളൊക്കെ അവിടെ ഉണ്ടാവുകയും നരകത്തില് വെച്ചിട്ട് ആ വധിച്ചിട്ടുള്ള വ്യക്തിയെ അതുപോലെ തന്നെ വധിക്കുകയും ചെയ്യുന്നു പറഞ്ഞു. അങ്ങനെ ഓരോ പാപകർമ്മങ്ങൾക്കും ഓരോരോ ഫലങ്ങളുണ്ട്, ഓരോ നരകങ്ങളിൽ പോയിട്ട് ശിക്ഷ അനുഭവിക്കേണ്ടതുണ്ട്. അപ്പോ എന്താ പറയാ, നമ്മള് അറിഞ്ഞുകൊണ്ട് പാപകർമ്മങ്ങൾ കൂടുതൽ ചെയ്യാതിരിക്കുക. ഇന്നലെ ആരൊക്കെ പറഞ്ഞു, അല്ലെ, നമുക്ക് നമ്മുടെ ശരീരത്തിന് ഭീഷണി ഉണ്ടാവുമ്പോൾ അത് ചെയ്യാൻ നമ്മൾ നേരത്തെ ഭഗവത്ഗീതയിൽ പറഞ്ഞു, അല്ലെ, 6 തരത്തിലുള്ള ആൾക്കാരെ വധിക്കാമെന്ന്. അപ്പൊ ശരീരത്തിന് ഹാനി ഉണ്ടാക്കുന്ന തരത്തിൽ, ശരീരത്തിന് ദോഷം ഉണ്ടാക്കുന്ന തരത്തിലൊക്കെ ഉണ്ടാവുമ്പോൾ ചിലപ്പോൾ വിഷസർപ്പങ്ങളെയൊക്കെ, അങ്ങനെയുള്ള വിഷപ്പാമ്പുകളെയും മറ്റുമൊക്കെ കൊല്ലും, അല്ലെ. അപ്പൊ അത് എന്താ പറയാ, അത് നമുക്ക് ദ്രോഹങ്ങൾ ഉണ്ടാക്കാൻ. എന്നാൽ ഇവിടെ പറഞ്ഞത് നിസ്സാരമായിട്ടുള്ള ഉറുമ്പുകളൊന്നും എന്തായാലും നമ്മളെ കടിച്ചു കൊല്ലില്ല, അല്ലെ. എന്നാലും ചില കൊതുകുകളൊക്കെ അസുഖങ്ങളൊക്കെ പരത്തും. അത് പറഞ്ഞത് ശരി തന്നെയാണ്. ഓക്കെ. അപ്പൊ നമ്മൾ കഴിയുന്നതും അതിനെ നമ്മുടെ അടുത്ത് വരാതാക്കാനുള്ള വഴികള് നോക്കുക, അല്ലെ. അപ്പൊ ഇവിടെ പറയുന്ന ശാസ്ത്രങ്ങൾ പറയുന്നത് അതാണ്, അറിവില്ലാത്ത ഒരാൾ ചെയ്യുന്ന തെറ്റ് തന്നെയാണ്, അതിന് ശിക്ഷ ഉണ്ടാവുക. എന്നാൽ അറിഞ്ഞുകൊണ്ട് തെറ്റ് ചെയ്യുന്നത് അത് കൂടുതൽ ശിക്ഷയ്ക്ക് വിധേയനാകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ പല്ലക്ക് ചുമക്കുന്നവർക്ക്, ശൂദ്രന്മാരായതുകൊണ്ട് അവർക്ക് മറ്റു ജീവികൾ, ഉറുമ്പുണ്ട്, ചെറിയ ജീവികളുണ്ട്, അതൊന്നും അവർക്ക് ഒരു ബാധകമല്ല, അല്ലെ. അവർക്ക് അതിനെക്കുറിച്ച് അറിവില്ല. എന്നാൽ ബ്രാഹ്മണനാണ്, അതുപോലെ തന്നെ വൈഷ്ണവനാണ്, ഭഗവാന്റെ ഭക്തനാണ് ജഡഭരതൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അറിവുണ്ട്, ഇത് ചെയ്തു കഴിഞ്ഞാൽ പാപമാണ്, ഇതിനൊക്കെ വധിക്കുന്നത്, ഇത് ഒരു ജീവാത്മാവാണ് എന്നുള്ള കാര്യം. അതുകൊണ്ട് അദ്ദേഹം അതിനൊക്കെ ഒഴിവാക്കിക്കൊണ്ട് നടക്കുന്നത്. എന്നാൽ ഇതിനിവിടെ രാജാവ് അതിനെ പരിഹസിക്കുന്നു. കുറച്ചു കഴിഞ്ഞ് നമുക്ക് കാണാൻ പറ്റും, രഘുഗണ രാജാവിന് ജഡഭരതൻ തന്നെ ഉപദേശങ്ങൾ നൽകുന്നതായിട്ട്, തത്വങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതൊക്കെ ആയിട്ട്. ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ നോക്കാം. അതെന്തോ നെറ്റ്വർക്ക് പ്രശ്നങ്ങളുണ്ട്, ഫോണിൽ അത് ഷെയർ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ആ ശ്ലോകങ്ങൾ 2 ശ്ലോകങ്ങൾ മാത്രം എടുത്താൽ നമുക്ക് നാളെ കൂടുതൽ ശ്ലോകങ്ങൾ എടുക്കാം. ഓക്കെ. ഹരേ കൃഷ്ണ.
ഇന്നടുത്ത ഭാഗങ്ങളിൽ എന്തെങ്കിലും സംശയങ്ങൾ കൈയെടുത്താൽ അപ്പൊ നമുക്ക് കഴിയുന്നിടത്തോളം എന്താ പറയാ മറ്റുള്ള ജീവികളെ നമ്മൾ ഉപദ്രവിക്കാതിരിക്കുക. എന്നാൽ നമുക്ക് ഭീഷണിയായിട്ട് വരുന്ന ഘട്ടങ്ങളിൽ നമ്മൾ അതിനെ എന്താ പറയാ ചിലപ്പോഴൊക്കെ അങ്ങനെ വിഷപ്പാമ്പുകളൊക്കെ കുറച്ച് മുന്നേ ഒരു മാതാജി വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാതാജിയുടെ തലയിലോ അങ്ങനെ ദേഹത്തേക്ക് ഒരു പാമ്പ് വീണു, ഒരു ചെറിയ പാമ്പ് എന്തോ, അപ്പൊ അതിനെ കൊല്ലേണ്ട വന്നു എന്നൊക്കെ. അപ്പൊ അതെന്താണ്, അത് കൊന്നിട്ടില്ലെങ്കിൽ നമ്മളെ കടിച്ചു കൊല്ലും അല്ലെ. അപ്പൊ അതിലങ്ങനെ തെറ്റില്ല എന്ന് പറഞ്ഞു. ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ അത് അദ്ദേഹത്തിന്റെ ആശ്രമത്തിൽ ഒരു വിഷപ്പാമ്പ് വന്നിട്ട് അപ്പൊ അതിനെ കൊല്ലുവാനായിട്ടാണ് പറഞ്ഞത്. അപ്പോ ശാസ്ത്രങ്ങളിൽ പറയുന്നത് അങ്ങനെ നമ്മുടെ ജീവന് ഭീഷണിയായിട്ടുള്ള അതിനെ കൊല്ലാം അല്ലെ. എന്നാൽ നിസ്സാരമായിട്ടുള്ള ഉറുമ്പുകളെയൊന്നും കൊല്ലേണ്ടതായിട്ടില്ല. അതുകൊണ്ടാണ് ജഡഭരതൻ അത്രയും ശ്രദ്ധിച്ചത്. അവരവരുടെ എന്തെങ്കിലും ഭക്ഷണം തേടി പോകുന്നതോ അങ്ങനെയൊക്കെ ആയിരിക്കും അല്ലെ. അപ്പൊ അതിനും എല്ലാം എന്താ പറയാ ഭഗവാനാണ് അതിനും ഭക്ഷണം നൽകുന്നത് അല്ലെ. നമ്മൾ എന്തെങ്കിലും പഞ്ചസാരയൊക്കെ അല്പം വിതറി കഴിഞ്ഞാൽ അത് ഉറുമ്പിനെ അവിടെയൊന്നും ആ പരിസരത്തൊന്നും ഉണ്ടാവില്ല, എന്നാൽ ഇവിടെ നിന്നും ഉറുമ്പൊക്കെ വരും അല്ലെ. അപ്പൊ അവർക്കും ഭഗവാനാണ് അവർക്കും അറിവ് കൊടുക്കുന്നത്. ഇന്ന സ്ഥലത്ത് ഇന്ന് പോയി കഴിഞ്ഞാൽ ഭക്ഷണം ഉണ്ടാവും ഇതൊക്കെ അല്ലെ. അപ്പൊ എല്ലാവരെയും ഭഗവാനാണ് സംരക്ഷിക്കുന്നത്. എല്ലാവരും ഭഗവാന്റെ അംശം തന്നെയാണ്. അപ്പൊ നമ്മൾ കഴിയുന്നിടത്തോളം നമ്മൾ മറ്റുള്ള ജീവികളെ ഉപദ്രവിക്കാതിരിക്കുക. അങ്ങനെയുള്ള എന്താ പറയാ നമുക്ക് അപകടങ്ങൾ ഉണ്ടാകുന്ന ഘട്ടത്തിൽ മാത്രം നമുക്ക് അവരെ ഇതാക്കാം. അതിനും ഭഗവാനോട് മാപ്പ് ചോദിക്കാം. അപ്പോ അതിന് എന്താ പറയാ ഒരു ഭഗവാനെ ശരണം പ്രാപിച്ചിട്ടുള്ള ഒരു വ്യക്തി പാപങ്ങൾ ചെയ്താലും അവർക്ക് നരകങ്ങളിൽ എന്തായാലും പോകേണ്ട വരുന്നില്ല എന്ന് ഭഗവാൻ പറയുന്നു. അത് ഇവിടുന്ന് തന്നെ അതിന്റെ ശിക്ഷകളൊക്കെ പൂർത്തിയാക്കി ഇവിടുന്ന് തന്നെ തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ ഭഗവാൻ കാരുണ്യം കാണിക്കുന്നു. അപ്പൊ അത് വിചാരിച്ചിട്ട് നമ്മൾ കൂടുതൽ തെറ്റുകൾ ചെയ്യണം എന്നല്ല, കുറ്റങ്ങൾ ചെയ്യണം എന്നല്ല. പക്ഷെ ഭഗവാനെ സറണ്ടർ ആയിട്ടുള്ള ഒരാൾ അങ്ങനെ അഥവാ യാദൃശ്ചികമായിട്ട് തെറ്റുകൾ സംഭവിച്ചു ചെയ്താൽ പോലും ഭഗവാൻ അവരോടും കാരുണ്യം കാണും. ഓക്കെ, അപ്പൊ വേറെ ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് ക്ലാസ് ചുരുക്കാം. ഹരേ കൃഷ്ണ. വംശകൽപ്പതരുപശ്യ കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ